ഞാൻ ജിനീഷ് ചോമ്പാല. ഇരുട്ടിലകപ്പെട്ട ജീവനുമായി വെളിച്ചം തിരഞ്ഞ നാളുകൾ, എന്ത് എങ്ങനെ എന്നറിയാതെ മനസ്സിൽ വാർദ്ധക്യം ബാധിച്ച നാളുകൾ, ഗുരുവിനായി ദാഹിച്ച നാളുകൾ. ഒടുവിൽ ആ അതീവ സത്യപ്രകാശം എന്നെ ചേർത്തു നിർത്തിയപ്പോൾ ഞാൻ അറിഞ്ഞ സ്നേഹം. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം എന്ന ആശയമാണ് ജീവദാഹം എന്ന എൻ്റെ കവിതയിലുടനീളം ധ്വനിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ആലപിച്ചിരിക്കുന്നത് യുവകവി ശാസ്താംകോട്ട അജയകുമാറാണ്. ജീവദാഹം. കേൾക്കുന്നു ഞാനെൻ്റെ ജീവദാഹം, കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം. കേൾക്കുന്നു ഞാനെൻ്റെ ജീവദാഹം, കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം. ഒരു തുള്ളി പുണ്യത്തിനായി, ഒരു പൂർണ്ണ രൂപത്തിനായി കേൾക്കുന്നു ഞാനെൻ്റെ ജീവദാഹം, കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം. അലയുകയായിരുന്നെന്നുമെന്നും ആ ജീവദാഹത്തിൻ രൂപമേതോ, അലയുകയായിരുന്നെന്നുമെന്നും ആ ജീവദാഹത്തിൻ രൂപമേതോ. വാർദ്ധക്യമാം പാവമെൻ്റെ മനസ്സിനെ പേറി നടക്കാൻ മടുത്ത ദേഹം. തിരയുകയായിരുന്നെൻ്റെ ചോദ്യങ്ങളിൽ, തിരയുകയായിരുന്നെൻ്റെ ചോദ്യങ്ങളിൽ ദൈവമേ നിന്നടുത്തൊന്നെത്തുവാൻ. മണ്ണിലോ വിണ്ണിലോ കാണാപ്പുറങ്ങളോ എൻ ജീവതാളം തളർന്നുപോയി. തിരയുകയായിരുന്നെൻ്റെ ചോദ്യങ്ങളിൽ ദൈവമേ നിന്നടുത്തൊന്നെത്തുവാൻ. മണ്ണിലോ വിണ്ണിലോ കാണാപ്പുറങ്ങളോ എൻ ജീവതാളം തളർന്നുപോയി. ബുദ്ധിതൻ ശക്തി തളർന്ന തടങ്ങളിൽ ഹൃദയദളങ്ങളാലൊന്നു മുട്ടി. ബുദ്ധിതൻ ശക്തി തളർന്ന തടങ്ങളിൽ ഹൃദയദളങ്ങളാലൊന്നു മുട്ടി. വെള്ളരിപ്രാവിനഴകുള്ള വെണ്മയിൽ ദൈവസംഗീതം തലോടിയെത്തി. പൗർണമിചന്ദ്ര നിലാവിൻ പ്രഭയിതോ മണ്ണിൽ തെളിഞ്ഞിതാ ദൈവരൂപം. പൗർണമിചന്ദ്ര നിലാവിൻ പ്രഭയിതോ മണ്ണിൽ തെളിഞ്ഞിതാ ദൈവരൂപം. ഗുരുവെന്ന സ്നേഹക്കടലിലെ നീരിലായി നേദിച്ചു ഞാനെൻ്റെ ജീവദാഹം. ഗുരുവെന്ന സ്നേഹക്കടലിലെ നീരിലായി നേദിച്ചു ഞാനെൻ്റെ ജീവദാഹം. മോഹിച്ചു ഞാനെൻ്റെ ഭാവമാറ്റത്തിനായി സ്നേഹിച്ചു ഞാൻ സഹജീവികളെ. മോഹിച്ചു ഞാനെൻ്റെ ഭാവമാറ്റത്തിനായി സ്നേഹിച്ചു ഞാൻ സഹജീവികളെ. മനസ്സിൻ്റെ ഭാഷയിൽ ഞാനൊന്നു ചൊല്ലട്ടെ, അറിയുക നീയുമാ ദൈവരൂപം, അറിവിൻ്റെ ഉറവയാം ദിവ്യരൂപം. മനസ്സിൻ്റെ ഭാഷയിൽ ഞാനൊന്നു ചൊല്ലട്ടെ, അറിയുക നീയുമാ ദൈവരൂപം, അറിവിൻ്റെ ഉറവയാം ദിവ്യരൂപം. കേൾക്കുന്നു ഞാനെൻ്റെ ജീവദാഹം, കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം. ഒരു തുള്ളി പുണ്യത്തിനായി, ഒരു പൂർണ്ണ രൂപത്തിനായി കേൾക്കുന്നു ഞാനെൻ്റെ ജീവദാഹം, കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം. കേൾക്കുന്നു ഞാനെൻ്റെ ജീവദാഹം, കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം. കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം, കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം. കാണുന്നു ഞാനെൻ്റെ ആത്മദാഹം. ഇന്നലെയുടെ ശാന്തിയിൽ ഇന്നിൻ്റെ ആസുരഭാവം
വിഷമഴയായി പെയ്തിറങ്ങുമ്പോൾ അരുതേ എന്ന് കേഴുവാൻ പോലും ആവാതെ സത്യത്തിൻ്റെ ആ മരണമണിമുഴക്കമാണ് കവയത്രി ശ്രീമതി ഉഷ ഗംഗയുടെ പക എന്ന കവിതയിൽ ധ്വനിക്കുന്നത്. ആലപിച്ചിരിക്കുന്നത് യുവകവി ശാസ്താംകോട്ട അജയകുമാറാണ്. പക. പകയാർന്ന കൃത്തിൽ അലിവില്ല തീഷ്ണമാം പ്രതികാര ചിന്തതൻ മൂർത്തിരൂപം. സ്വപ്നങ്ങൾ ചീന്തിയെറിയുന്ന നേത്രത്തിൽ അഗ്നിസ്ഫുലിംഗം നിറഞ്ഞാടുന്നു. പകയാർന്ന കൃത്തിൽ അലിവില്ല തീഷ്ണമാം പ്രതികാര ചിന്തതൻ മൂർത്തിരൂപം. സ്വപ്നങ്ങൾ ചീന്തിയെറിയുന്ന നേത്രത്തിൽ അഗ്നിസ്ഫുലിംഗം നിറഞ്ഞാടുന്നു. ഭൂമിതന്മാറിലെ ഭാരമായി 1000 അസുരന്റെ ശക്തി ആർജിച്ചവൻ. ഭൂമിതന്മാറിലെ ഭാരമായി 1000 അസുരന്റെ ശക്തി ആർജിച്ചവൻ. തഞ്ചാരയെത്തുന്ന പിഞ്ചു കീടാവിനെ പോലും അപ്പാവി വകവരുത്തും. വിഷമാർന്ന നാവിൻ്റെ കറുത്ത വാക്യങ്ങളിൽ മനം ചത്തുപോയാരും പിടഞ്ഞു തീരും. വിഷമാർന്ന നാവിൻ്റെ കറുത്ത വാക്യങ്ങളിൽ മനം ചത്തുപോയാരും പിടഞ്ഞു തീരും. പകയാണവൻ, പകയാണവൻ, നാടിൻ്റെ നട്ടെല്ല് വെട്ടി മുറിക്കുന്ന വാളാണവൻ. എന്തിനോ വേണ്ടി അവൻ നടും വിഷവിത്ത് ആകപ്പരക്കുന്നു ധൂളിയായി പാരിതിൽ. എന്തിനോ വേണ്ടി അവൻ നടും വിഷവിത്ത് ആകപ്പരക്കുന്നു ധൂളിയായി പാരിതിൽ. നിണമാർന്ന ജീവന്റെ വേദന കാണാതെ ആർത്തുല്ലസിക്കും ആ നരാധമൻ. നിണമാർന്ന ജീവന്റെ വേദന കാണാതെ ആർത്തുല്ലസിക്കും ആ നരാധമൻ. ചെറ്റെന്ന് മുന്നിൽ കടന്നു നിൽക്കും ആർത്തനാദങ്ങൾ ആസ്വദിക്കും. ചെറ്റെന്ന് മുന്നിൽ കടന്നു നിൽക്കും ആർത്തനാദങ്ങൾ ആസ്വദിക്കും. ദുഃഖം വിതയ്ക്കും, ദുരിതം കൊയ്തെടുക്കും, നാടിൻ്റെ പ്രാണനെ പറിച്ചെടുക്കും. പകയാണവൻ, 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 പകയാണവൻ. പെറ്റമ്മയെപ്പോലും വിവസ്ത്രയായി മാറ്റുവാൻ ഒട്ടും മടിക്കാത്ത വിഷവിത്ത്. പകയാണവൻ, പകയാണവൻ. പെറ്റമ്മയെപ്പോലും വിവസ്ത്രയായി മാറ്റുവാൻ ഒട്ടും മടിക്കാത്ത വിഷവിത്ത്. ഒട്ടും മടിക്കാത്ത അസുരവിത്ത്. പകയാർന്ന കൃത്തിൽ അലിവില്ല തീഷ്ണമ പ്രതികാര ചിന്തതൻ മൂർത്തിരൂപം. സ്വപ്നങ്ങൾ ചീന്തിയെറിയുന്ന നേത്രത്തിൽ അഗ്നിസ്ഫുലിംഗം നിറഞ്ഞാടുന്നു. സ്വപ്നങ്ങൾ ചീന്തിയെറിയുന്ന നേത്രത്തിൽ അഗ്നിസ്ഫുലിംഗം നിറഞ്ഞാടുന്നു. അഗ്നിസ്ഫുലിംഗം നിറഞ്ഞാടുന്നു. അഗ്നിസ്ഫുലിംഗം